ഹായ് ഗൈസ്, ഞാനിവിടെ ഒരുങ്ങി കെട്ടിയിരിക്കുന്നത്. ഓഫീസിൽ പോകണം ഗൈസ്. അപ്പോൾ വർക്ക് ഫ്രം ഹോമാണ്, ഇടയ്ക്ക് ഇങ്ങനെ മീറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ രാവിലെ പുട്ടിയൊക്കെ ഇട്ട്, ഒരുങ്ങി മുടിയൊക്കെ കെട്ടി, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്, ടാഗൊക്കെ ഇട്ട് ഇങ്ങനെ ഒരുങ്ങി പോകാൻ വേണ്ടി ഇങ്ങനെ തയ്യാറായിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ ഇത് ടാറ്റയൊക്കെ പറഞ്ഞിട്ട്, ഞാൻ എന്നോട് തന്നെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുവാണ് ഗൈസ്. അങ്ങനെ ഹോസ്റ്റലിൽ അവിടെ നിന്ന് ചെറിയൊരു കയറ്റമൊക്കെ ഉണ്ട്. ആ കയറ്റമൊക്കെ കയറി ഞാൻ ഇങ്ങനെ പതുക്കെ അടി തൂങ്ങി പോവാണ്. കുടയൊക്കെ ചൂടി ചെറിയ വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയപ്പോഴാണ് ജോസിൻ്റെ അമ്മയുടെ വീട്ടിൽ പോയിട്ട് അവിടെ അമ്മയോട് വർത്താനൊക്കെ പറഞ്ഞ് എന്നെ കണ്ടപ്പോൾ അവിടെ തലയും കുത്തിയൊക്കെ വീണ് ഏതാണ്ട് ഷോ ഒക്കെ കാണിച്ച് ചെരുപ്പൊക്കെ എടുത്തിട്ട് മറിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട അമ്മ ഇത് എന്ത് കുന്തോ ഈ ചെറുക്കൻ കാണിക്കുന്നതെന്നും പറഞ്ഞിട്ട് അമ്മ അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ഇന്ന് വർക്ക് ഫ്രം ഹോം ഉണ്ട്, ക്യാബില്ല ഗൈസ്. അങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ ഏതെങ്കിലും ബസ് ഉണ്ടെങ്കിൽ തള്ളിക്കയറാമെന്ന് വിചാരിച്ച് അവിടെ വായി നോക്കി നിന്നു. കാക്കനാട് ചുട്ട വെയിലത്ത് ഞാൻ നിന്ന് ഗൈസ്. അങ്ങനെ കുറേ നേരം വായി നോക്കിയൊക്കെ നിന്ന് വണ്ടിയൊന്നും കാണുന്നില്ല, നല്ല വെയിലുണ്ട്, കുട എടുത്തില്ല. അങ്ങനെ ഇങ്ങനെ നോക്കിയൊക്കെ നിന്ന് ബസ് ഒരെണ്ണം അങ്ങ് പാസ് ചെയ്ത് പോയി ഗൈസ്. പിന്നെ ഒന്നും കിട്ടിയില്ല. ഞാൻ അതിലെ വണ്ടിയൊക്കെ വരുന്നതിൻ്റെ എണ്ണമൊക്കെ എടുത്ത് അവിടെ അങ്ങനെ നിന്ന് അപ്പോഴാണ് നമ്മുടെ കൊച്ചിക്കാരുടെ ഇൻഫോപാർക്ക് റെസ്റ്റോറൻറ്റ് അത് തള്ളിക്കയറി കേട്ടോ. ഫോൺ എടുക്കാൻ പോലും പറ്റിയില്ല. പിന്നെ അവിടെ കുത്തിയിറങ്ങി ഇൻഫോപാർക്കിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങി. എനിക്ക് ഫേസ് ടൂലാണ് ഗൈസ് പോകേണ്ടത്. അപ്പോൾ അവിടെ ഞാൻ ഓട്ടോയിലൊക്കെ കയറി, ഓട്ടോ ചേട്ടൻ്റെ കിടുകിട വണ്ടിയിലൊക്കെ കയറിയിരുന്നു കേട്ടോ. അങ്ങനെ കയറിയിരുന്ന് പറഞ്ഞ് എനിക്ക് ഫേസ് ടൂല് പോകണം. സ്മാർട്ട് സിറ്റി അവിടെ നിന്ന് ചേട്ടൻ യൂട്ടേണൊക്കെ എടുത്ത് കേട്ടോ. യൂട്ടേണൊക്കെ എടുത്ത് ഞങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കട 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 ഇങ്ങനെ ഒച്ചയ്ക്ക് വെച്ച് അങ്ങനെ ബ്രഹ്മപുരം പാലത്തിലായിട്ട് കയറാൻ വേണ്ടി ഇങ്ങനെ പോയി. ബ്രഹ്മപുരം പാലത്തേക്കിടയ്ക്ക് കയറി അവിടെ ഇങ്ങനെ വൃത്തിയാക്കി ആ ചാലൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന് കേട്ടോ. ആ കുറേ ചേട്ടന്മാരൊക്കെ അവിടെ എന്തോ കണ്ടുകൊണ്ട് നിൽക്കുന്നത് എന്നാന്ന് എനിക്കറിയാൻ മേല. അങ്ങനെ ഞങ്ങൾ ബ്രഹ്മപുരം പാലത്തേക്കൂടെ കയറി ഗൈസ്. ബ്രഹ്മപുരം പാലത്തിലൊക്കെ കയറി എന്നും കാണുന്നതാണെങ്കിലും ഒരു സന്തോഷം ഗൈസ്. കുറച്ച് ദിവസം കൂടി കണ്ടതുണ്ട്. അങ്ങനെ അങ്ങനെ കണ്ട് ദൂരെ എൻ്റെ ഇൻഫോ പാർക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ എത്തി ഗൈസ്. ആ കാണുന്നതാണ് എൻ്റെ ഓഫീസ്. ഞങ്ങളങ്ങനെ എത്തി അടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ അടുത്തടുത്ത് ചെന്നു. എൻ്റെ ട്രാൻസാക്ഷനിൽ ഇപ്പോൾ ചെല്ലും കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പിടിച്ച് വെക്കും. അപ്പോൾ ടാഗൊക്കെ എടുത്ത് കയ്യിലൊക്കെ പിടിച്ച് കേട്ടോ. എന്നിട്ട് ഞാൻ ട്രാൻസാക്ഷയുടെ ഫ്രണ്ടിൽ വന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങി ടാഗൊക്കെ കാണിച്ച് പയ്യെ ഇറങ്ങി. മീറ്റിംഗ് ആണ്ട് എല്ലാവരും ഒന്നും വരത്തില്ല ഗൈസ്. അങ്ങനെ ഞാൻ അവിടെ ലിഫ്റ്റൊക്കെ ഇറങ്ങാൻ വേണ്ടി നിന്ന് ലിഫ്റ്റൊക്കെ കയറി ലിഫ്റ്റ് അടഞ്ഞ് ഗൈസ്. അങ്ങനെ ഞാൻ 7th ഫ്ലോറിൽ വന്ന്, 8th ഫ്ലോറിലാണ് ഞങ്ങളുടെ ഓഫീസ്. അപ്പോൾ അവിടെ നിന്ന് നടന്ന് കയറി ഓഫീസിൻ്റെ ഫ്രണ്ടിൽ വന്ന് എന്തേ കാണും നമ്മുടെ LSG. അങ്ങനെ കയറി അടുത്ത് ചെന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ പഞ്ച് ചെയ്യണം ഗൈസ്. അങ്ങനെ പഞ്ചൊക്കെ ചെയ്തു, താങ്ക് യു ഒക്കെ പറഞ്ഞു കേട്ടു. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ കയറി, ആരും വന്നിട്ടില്ല ഗൈസ്, ആരെയും കണ്ടില്ല ഗൈസ്. അങ്ങനെ എനിക്ക് ഒരു മൂഡ് തോന്നിയില്ല. ഞാൻ ബാഗൊക്കെ അവിടെ ഇട്ട് 7th ഫ്ലോറിലേക്ക് വന്നു കേട്ടോ. അവിടെ കഫ്റ്റേരിയാണ് ഞാൻ അവിടെ എല്ലാവരും നോക്കി. അവിടെ ഒരുത്ത മാത്രം വന്നിട്ടുണ്ട്. ഞാൻ അവനെ ലക്ഷ്യമാക്കി നടന്നു ഗൈസ്. അങ്ങനെ പോകുന്ന വഴി ഞാൻ അവിടെ എല്ലാം ഒന്ന് കണ്ണോടിച്ച് നോക്കി. കൊള്ളാവുന്ന വല്ല ചേട്ടന്മാരും ഉണ്ടോ എന്ന്. അങ്ങനെ ഞാൻ ഓഫീസിൽ പിന്നെ തിരിച്ച് കയറുന്ന പണിയൊക്കെ ചെയ്ത് പെട്ടെന്ന് കഴിഞ്ഞ്. പിന്നെ കുറേ നാൾ കൂടി കണ്ടവിടെ സെൽഫിയൊക്കെ എടുത്ത് കുഴഞ്ഞ് മറിഞ്ഞ് അവിടേക്ക് ഇരുന്ന് കുറച്ച് നേരം കേട്ടോ. എന്നിട്ട് പിന്നെ തിരിച്ചിറങ്ങി കേട്ടോ. കുറച്ച് നേരത്തെ പണിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ലിഫ്റ്റൊക്കെ കയറി ലിഫ്റ്റ് അടഞ്ഞ് ഗൈസ്. വീണ്ടും അവിടെ കാത്ത് കെട്ടി നിന്ന് ബസ്സിലൊക്കെ കയറി ഞാൻ എൻ്റെ ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിൽ വന്ന് ചാടിയിട്ടുണ്ട് ഗൈസ്. അവിടെ എന്നെയും കാത്തൊരാൾ കണ്ണ് നട്ടിരിപ്പുണ്ട് കേട്ടോ, എൻ്റെ ജോസ് പ്രകാശ്. ഞങ്ങൾ തത്തി തത്തി നടന്ന് കേട്ടോ. അവനാണെങ്കിൽ ഇന്ന് വയറ് നിറഞ്ഞിട്ട് നടക്കാൻ മേല, എനിക്കാണ് വിശന്നിട്ട് നടക്കാൻ മേല. അങ്ങനെ ഞങ്ങൾ നടന്ന് അവൻ ഏതാണ്ടൊക്കെ ആലോചിക്കുവാണ് ഗൈസ്. ഒന്ന് സ്പീഡ് നടന്നായിരുന്നെങ്കിൽ എനിക്ക് പെട്ടെന്ന് പോയില്ല. കഴിക്കാമായിരുന്നു ഞാൻ പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. അവന് 50-50 ബിസ്ക്കറ്റ് വേണോ അത്രേ. അവൻ എന്നിട്ട് എന്നെ നോക്കുന്നുണ്ട് പോകുന്നുണ്ട്. ഞാനിങ്ങനെ അവൻ്റെ കൂടെ അങ്ങ് പോവാണേ. അവനാണ് ഇവിടുത്തെ എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട്. അവൻ അതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നു, തേക്കുന്നു, ഉരയ്ക്കുന്നു. എന്നിട്ട് ആദ്യം പോയി ആ സ്റ്റെപ്പിൽ കയറിയുന്നു കേട്ടോ. സ്റ്റെപ്പിലൊട്ടും ലൈറ്റില്ല ഗൈസ്. പുള്ളി എന്നെ കാത്ത് മേളിൽ ഇങ്ങനെ ആകാംക്ഷ ഭരിതനായിട്ടിരിക്കും കേട്ടോ. എന്താണ് കാരണം, ഞാൻ 50-50 ബിസ്ക്കറ്റ് കൊടുക്കും അവന്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ കുത്തി ഇരിക്കുന്നത്, ഞാൻ വരാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ വന്ന് ഗൈസ്, ഞങ്ങൾ കയറി ഗൈസ്, സ്റ്റെപ്പ് കയറുവാണ് ഗൈസ്. ഞാൻ വിശന്നിട്ടും അവൻ വയറ് നിറഞ്ഞിട്ടും പയ്യെ പോയി പയ്യെ സ്റ്റെപ്പൊക്കെ കയറി ഞങ്ങൾ ചെന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഡോറൊക്കെ തുറന്ന് റൂമിൽ വന്ന് ഗൈസ്. മേക്കപ്പൊക്കെ പോയി ഗൈസ്. ഇനി ഞങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ്. ബൈ.